മോർണിംഗ്. ഇങ്ങനെ രാവിലെ 9 മണിയായി കേട്ടോ. നല്ലൊരു ഉറക്കം ഉറങ്ങി. ഇനിയിപ്പം ഇവിടുന്ന് റെഡിയാവണം. റെഡിയായിട്ട് നമ്മൾ പോകേണ്ട ലൊക്കേഷൻ അങ്ങോട്ടാണ് പോകുന്നത്. അൽറാസ് അങ്ങനെയാണ് പേര്. ഓക്കെ, അപ്പം ഇങ്ങോട്ട് വന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ മറക്കരുത്. ഓക്കെ, ഇന്ന് ഫുള്ള് നമ്മളിപ്പം കണ്ടിന്യൂസ് യാത്ര തന്നെയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമോ. ഞാൻ പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഇന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം, ഇന്നലെ വന്നതൊക്കെ. ഓക്കെ, അപ്പം റെഡി ആയിട്ട് കാണാം. അങ്ങനെ രാവിലെ ഞാൻ ടെൻറ്റിന് പുറത്തിറങ്ങില്ല കേട്ടോ. 1 മണിക്കൂറും കിടന്ന് ഉറങ്ങി. ഇപ്പോൾ 10 മണി കഴിക്കും. കാലി വെയിലിട്ട് ചെണീറ്റ് കേട്ടോ. അങ്ങനെ കിടക്കുകൾ വിരിച്ച് ഇങ്ങനെയാണ്. ഇന്നലെ ടർക്കിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി പുറത്തിറങ്ങട്ടെ. നല്ല ചൂടെടുക്കുന്ന കേട്ടോ. പുറത്തിറങ്ങിയിട്ടാണ്. അങ്ങനെ ബുറാക്ക മരച്ചോട്ടിലുണ്ട്, ഞാനിവിടെ ഉണ്ട്. നമ്മൾ നല്ല കിടന്നല്ലേ ഉണ്ടല്ലേ ഈ ഒരു മലയുടെ. നല്ല വലിയൊരു മലയാണ് കേട്ടോ. ക്യാമറ കൂടെ നോക്കുമ്പോൾ അത്ര ഇതായിട്ട് കാണത്തില്ലെന്ന്. അതുപോലെ തന്നെ അവിടെ ഒരു ഫുട്ബോൾ കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ വില്ലകളിലെ ചെക്കന്മാർ കളിക്കുന്ന ഫുട്ബോൾ കോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കിനി എന്തെങ്കിലും, ഞാൻ ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് കഴിക്കട്ടെ രാവിലെ. ഇന്ന് കുക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് നല്ല കിടന്ന് ഉറങ്ങി കേട്ടോ. രാവിലെ മാഗി കഴിച്ചാൽ ശരിയാകത്തില്ല. ഓക്കെ, പല്ല് കഴിക്കണം, ഫ്രൂട്ട്സ് കഴിക്കണം, പോകണം നമുക്ക് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടോ. ഫുഡ് എന്ന് പറയുന്നത് വെജിറ്റബിൾ, ഓറഞ്ച്, പിന്നെ ആപ്പിള്, പിന്നെ കുക്കുംബർ കേട്ടോ. അത് എത്രയാണ്. ഇത് കഴിച്ചിട്ടാണ് കേട്ടോ. ആ കാണുന്നത് മെയിൻ റോഡാണ് കേട്ടോ. അവിടെ നമ്മളിങ്ങനെ ഈ കുന്നൊക്കെ ചാടിയാണ് ഇവിടെ വണ്ടി കൊണ്ടുപോകണം. മരത്തിന് ചോട്ടി കിടക്കണം. പക്ഷേ അപ്പുറത്ത് കിടക്കുവാണെന്നുണ്ടെങ്കിൽ വെയിലടിക്കത്തില്ലായിരുന്നു. ഇവിടെ നല്ല വെയിലടിക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം. ഓക്കെ, അപ്പം ഫുഡ് കഴിച്ചിട്ടാണ്. അതുവഴി ഒരു പുള്ളി നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ വന്ന് കണ്ടാണ് പുള്ളിയെ. പുള്ളി ഒരു 10-60-70 വയസ്സിന് മേളിൽ കാണും കേട്ടോ. പയ്യെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തോ സാധനം മേടിച്ചിട്ട് പോവാണ്. ഞാൻ ചോദിച്ചു എവിടെ പോകാമെന്ന് ചോദിച്ചു. ഞാൻ റൂമിൽ പോവാം, അതിന് ജോലി എവിടെയാണെന്ന് പറഞ്ഞു. പുള്ളി പോയി അത് ചോദിക്കാട്ടോ. ബംഗ്ലാദേശിയൊക്കെയാന്ന് തോന്നുന്നു. എനിക്ക് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും പറഞ്ഞു. വലൈക്കും സലാം പറഞ്ഞു. അപ്പം ഇതുപോലെ ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെയുള്ള ഏരിയകളിൽ താമസിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവർക്കൊക്കെ ശമ്പളം എന്നൊക്കെ പറയുന്നത് വേറെ തുച്ഛമായ 900-1000 ദിർഹംസിനൊക്കെ താഴെയാണ്. അതായത് നാട്ടിൽ 20,000 രൂപ പോലും ഇല്ല. ബംഗ്ലാദേശിലൊക്കെ റേറ്റ് കൂടുതലാണെന്നോ ഇല്ലെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം അത്രയും ഒരുപാട് ഏജ്ഡായിട്ടുള്ള ആൾ ഇവരുടെ ഇങ്ങനെ നിൽക്കുന്ന ആളുകളുടെ അറബികളുടെ വീട്ടിൽ വേലക്കാരന്മാരാണ് കേട്ടോ. അതായത് ആടിനെ, ഒട്ടകത്തിനെ, അവരുടെ കാറ് കഴുകാനും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിൽക്കുന്ന ആളുകളാണ് കേട്ടോ. നമ്മളന്നൊരു ബംഗ്ലാദേശി ബായിയൊക്കെ ഉണ്ടല്ലേ, ബായിക്ക് ഒട്ടകം, ആട്, വണ്ടി ഓട്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാണ് സംഭവം. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബായിയെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പോകുന്നത് അൽറാസ് ഒരു അൽദനിയ ഫോർട്ട് എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. കറക്റ്റ് നമുക്ക് അറിയത്തില്ല. നമ്മൾ അവിടെയാണ് പോകുന്നത്. ഇനി നമുക്ക് നേരെ പള്ളിയിൽ പോകണം. പള്ളിയിൽ പോയി നമസ്കരിച്ചിട്ട് അങ്ങോട്ട് പോവാം. 7-10 മിനിറ്റ് കണ്ടേ ഉള്ളൂ യാത്ര. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പതിയെ വിടാം. ബാക്കിയൊക്കെ സെറ്റാക്കിയിട്ട് കാണാം. ഇനി നമ്മൾ പോകുന്നത് ധനയ ഫോർട്ടിലേക്കാണ് കേട്ടോ. ഇവിടെ 9 മിനിറ്റ് 7.6 കിലോമീറ്ററാണ്. അപ്പോൾ അവിടെ പോയിട്ട് നോക്കാം നമുക്ക് എന്താ സംഭവം. ധനയ ഫോർട്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് യാത്ര തുടങ്ങാം. നമ്മൾ ഇതുവഴിയാണ് പോകേണ്ടതെന്നാണ് അടുത്ത സംശയം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹുൽ മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. ഇതുവഴിയേ പോവാം.
ഇതുവഴി പോകാൻ പറ്റും. ഇന്നലെ ഇതുവഴിയാണോ കയറി വന്നത്? എനിക്ക് തോന്നുന്നു ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ രാത്രി കയറി വരുന്നേ തോന്നുന്നു. എനിക്ക് പെട്ടെന്ന് എളുപ്പമെന്ന് തോന്നുന്നു കേട്ടോ. രാവിലെ വരുവാന്നുണ്ടെങ്കിലേ കൺഫ്യൂഷനാവും. നല്ല വഴിയെ കൂടെ പോകത്തുള്ളൂ. ഫുള്ള് കട്ടറും കല്ലൊക്കെയാണ് കേട്ടോ. നമുക്ക് മെയിൻ റോഡിൽ ഇറങ്ങാം, എന്നിട്ട് നേരെ ഇവിടെ നമുക്ക് പോവാം. ഓക്കെ, ഇവിടെ വണ്ടി ചിലപ്പോൾ വരും കേട്ടോ, ഞാൻ പറ്റത്തില്ല. ഇവിടെ മഴ പെയ്യുമ്പോൾ വെള്ളം ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഹെഡ്ഫോൺ നേരെ കുത്തിട്ടെ. അതായത് ഇവിടില്ലേ, അവിടെ കാണിച്ചേക്കുന്ന ബോർഡ് അവിടെ പോയി നിർത്താം. അൽറാംസ് അവിടെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ അൽദാര ബോർഡർ ക്രോസിങ് അത് ഒമാൻ ഷാർജയൊക്കെ ബോർഡറാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, അൽദാര ബോർഡറിലേക്ക് പോയാലോ, അല്ലെങ്കിൽ 8 അവിടെ പോവാം. അവിടെ പോയിട്ട് അൽദാര ബോർഡറിലേക്ക് പോവാം. ബോർഡറും കൂടെ കാണാം. നമ്മൾ വേറൊരു ബോർഡറിലാണ്. അതാ ബോർഡർ കേട്ടോ ക്രോസിങ്. അത് ഒമാനിലേക്കുള്ള വേറൊരു ക്രോസിംഗ് ആണ്. നമ്മളതിന് ഷാംസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു ക്രോസിംഗ് ഉള്ളത്. അവിടെ കണ്ടത്. നമുക്ക് അവിടെയും പോവാം കേട്ടോ. ഇവിടെ പോയിട്ട് നമുക്ക് അങ്ങോട്ടും പോവാം. ഓക്കെ, ഇവിടുന്ന് 9 മിനിറ്റാണ് കാണിക്കുന്നത്. നമുക്ക് പോകാം. ഇത് നമ്മൾ ഇതിന് മുമ്പിട്ട് ഇതുവഴി പോയിട്ടുള്ളത് പോലെ ഒരു തോന്നൽ എനിക്ക് കേട്ടോ. കാര്യം ഷാംസ് എന്ന് പറഞ്ഞ സ്ഥലം, ഷാം, അത് ഇതുവഴി തന്നെയാണ് പോകുന്നത്. ഇവിടെ കുറച്ച് UAEയുടെ ഫ്ലാഗുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ എനിക്കൊന്ന് ഈ അടുത്ത് മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം വെള്ളക്കെട്ടും കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ റോഡിൽ കൂടുതലും ട്രക്കുകളാണ്. നിങ്ങൾ നോക്കിയേ, നമ്മുടെ റൈറ്റ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടേക്കുന്ന ട്രക്കുകളാണ്, ലെഫ്റ്റ് സൈഡിലും ട്രക്കുകളാണ് കൂടുതലുള്ളത്. ഞാൻ പലപ്പോഴും പിന്നെ ആലോചിക്കാറുള്ളത്, ഞാൻ ടെൻ്റ് അടിച്ച് കിടന്ന സ്ഥലമില്ലേ, സ്ഥലത്തു നിന്ന് മുന്നോട്ട് വരുമ്പോഴത്തേക്കിനും എനിക്ക് ടെൻ്റ് അടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളാണ് കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ ആ കാരണം എടുക്കുന്ന തീരുമാനങ്ങൾ കറക്റ്റാണെന്നുള്ളതാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. 2-3 വട്ടം ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചായിരുന്നു. കാരണം ഇവിടെയൊക്കെ സിറ്റി പോലത്തെ ഉള്ള ഏരിയയാണ്. ഞാൻ ഇന്നലെ ഉറക്കം പിടിച്ചാണ്. പിന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് കുറച്ച് ഇപ്പോൾ ടെൻ്റ് അടിക്കണമെന്ന് തന്നെ എനിക്ക് നിർബന്ധമില്ല. ഞാൻ ഏതെങ്കിലും കടത്തിണ്ടായാലും ഞാൻ കിടന്നോളൂ. നമുക്കങ്ങനെ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഇതൊക്കെ ഒരു ഉൾഗ്രാമ പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് വലിയ സിറ്റി പോലത്തെ വലിയ ചെറിയ ചെറിയ കടകളൊക്കെയാണ് കൂടുതലുള്ളത്. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ വണ്ടി ഇറങ്ങിയിട്ട് ഇങ്ങനെ കറങ്ങിപ്പോണം കേട്ടോ. ഒരുപാട് ആട്ടിൻകുട്ടികളൊക്കെ റോഡിലുണ്ട്. ആട്ടിൻകുട്ടി എന്ന് പറയാൻ പറ്റത്തില്ല, ആട്. കുട്ടനാണോ കുട്ടിയാണോ അറിയാൻ പറ്റത്തില്ലല്ലോ. സൈഡിലൂടെ നേരെ നോക്കി പോവായി. ബൈക്കായതുകൊണ്ട് ഇവന്മാർക്ക് അത്ര വലിയ ഇത് കിട്ടത്തില്ല കേട്ടോ. ഞാൻ പയ്യെ അങ്ങ് പൊക്കോളൂ എന്ന് പറഞ്ഞു. കഴിഞ്ഞോട്ടം ഞാൻ ആക്സിഡൻ്റ് ആവണ്ടല്ലായിരുന്നു. ഇങ്ങനെ ഒരുമാതിരി കൊണ്ടുവച്ചിട്ട് ജസ്റ്റ് മിസ്. എന്തായാലും നമുക്ക് പോയിട്ട് കയറി. ഇവിടെ കണ്ടില്ല, ഇവിടെ വലിയ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. അതിന് ബാക്കിൽ വണ്ടർഫുൾ കേട്ടോ. അതൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? ഇങ്ങോട്ട് ഷ്യാം അൽജസർ ബോർഡർ. ആ ബോർഡറിൽ നമുക്ക് പോകണം. ബോർഡറിൽ പോയി കാഴ്ചകൾ കാണണം. കൂടുതൽ ഈ പാകിസ്ഥാനികളും നമ്മുടെ ഇന്ത്യൻ പഞ്ചാബികളുമാണ് കേട്ടോ ഈ ലോറികൾ കൂടുതൽ ഓട്ടിക്കുന്നത്. അത് ഞാൻ കണ്ടുള്ള കാര്യമാണ് കേട്ടോ ഫുള്ള്. കാരണം നാട്ടിലാണെങ്കിലും ഇവർ ഗുജറാത്തിലൊക്കെ ഈ മറ്റേ ലോറികൾ ഒരുപാടുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. അവർക്ക് ആ ലോറി ക്രേസാണ്. പിന്നെ ബൈക്ക് ഓട്ടിക്കുന്ന പഞ്ചാബികളും ഉണ്ട് കേട്ടോ, പാകിസ്ഥാനികൾ. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയാം, പാകിസ്ഥാനിലുണ്ട് പഞ്ചാബി കറാച്ചി എന്നൊക്കെ പറഞ്ഞ പഞ്ചാബ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ പഞ്ചാബുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലും പഞ്ചാബുണ്ട്. അവരുടെ ലാംഗ്വേജ് സെയിമാണ്. കിത്തയ എന്ന് പറഞ്ഞാൽ എവിടെയാണെന്ന് കണ്ടൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ സംസാരം കിത്തയ, ഒത്തയ്യ, ഇത്തയ്യ അങ്ങനെയൊക്കെ കേട്ടോ സംഭവമുണ്ട്. അതുപോലെ തന്നെ ഇല്ലേ, ഈ ഒരു റൈറ്റ് സൈഡിലൊക്കെ ഈന്തപ്പഴത്തോട്ടങ്ങളാണ് കേട്ടോ.
അവർ കൃഷി ചെയ്യുന്ന സംഭവങ്ങളാണ്, അല്ലാതെ നമ്മൾ ചുമ്മാ കിളിച്ച് നിൽക്കുന്ന സംഭവങ്ങളല്ല കേട്ടോ. കൃഷി ചെയ്യുന്ന സംഭവങ്ങളാണ്, തോട്ടങ്ങളാണ്. അപ്പം നമ്മൾ വന്ന വഴിക്കൊക്കെ അതൊരു ചെറിയൊരു ഏരിയകളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ആ ഒരു സംഭവം. ബാക്കിയുള്ള ഏരിയകളിലല്ല ഈ ഒരു മുൾച്ചെടിയാണ്. എൻ്റെ രാത്രിയിൽ എൻ്റെ കാലിൽ കൊണ്ട മുള്ളുകളാണ് കേട്ടോ ഈ സാധനം. മുൾച്ചെടികളാണ്. ഇവിടെയൊക്കെ നല്ല സ്പോട്ടുണ്ട് ടെൻ്റ് അടിക്കാനൊക്കെ, നല്ല രസമുള്ളൂ. നല്ല മലപ്രദേശങ്ങളാണ് കേട്ടോ ഇവിടെ. നല്ല നമ്മുടെ നമ്മുടെ ഈ ഷാർജ, ദുബായ് ഭാഗങ്ങളെക്കാട്ടിൽ ഇവിടെ ഭയങ്കര തണുപ്പ് കൂടുതലുള്ളൊരു പ്രദേശമാണ് കേട്ടോ. റാസൽ ഖൈമ, ഫുജൈറ, അലൈനി അങ്ങനെയൊക്കെ ഉള്ളത്. കാര്യം ഇവിടെ ഒരുപാട് മലപ്രദേശങ്ങളാണ്. നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് പോകേണ്ടത്. വാവ് വാവ് വാവ്. മലയുടെ മുകളിലൊരു വീട്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അറബികളുടെ വില്ലകളാണ് കേട്ടോ. കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. കാര്യം ഇവരുടെ വീടുകൾ ശ്രദ്ധിച്ചോ നിങ്ങൾ? അകത്ത് ഭയങ്കര സെറ്റപ്പായിരിക്കും. അകത്ത് ഭയങ്കര സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ വട്ടം കൊണ്ട് എനിക്ക് കയറാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. നമ്മളൊരു ജോലി ആവശ്യത്തിനായിട്ട് പോയിട്ട് അങ്ങനെ. ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ മാർബിളാണ് കേട്ടോ. ഫ്രണ്ടിൽ മാർബിൾ. അതുപോലെ തന്നെ ഒരു വീടും ഓപ്പണായിട്ട് നമ്മുടെ നാട്ടിലെ കൂട്ട് ഓപ്പണൊന്നുമല്ല. എല്ലാ വീട്ടിലും മതിലുണ്ട്. മതിൽ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. കോമ്പൗണ്ട് തിരിച്ചു വെച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. ഇതൊക്കെ നോക്കിക്കേ, എല്ലാ അറബികളുടെ വീടാണ്. അതുപോലെ തന്നെ ഇവരുടെ കാർ പോർച്ചൊക്കെ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ്. അതായത് വീട്ടിൻ്റെ ഉള്ളിലല്ല, പുറത്താണ്. ഇവിടെ കള്ളന്മാരുടെ പേടിയില്ല. വണ്ടി ആരും കട്ടുകൊണ്ട് പോകത്തില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ടില്ലേ, ഈ കാർ പോർച്ചൊക്കെ ഫ്രണ്ടിലാണ് കിടക്കുന്ന. വണ്ടി ലെക്സസ്, ഫോർച്യൂണർ, FJ ക്രൂസർ, നിസാൻ പെട്രോള് ഇവിടെ കിടക്കുന്നത്. ഒരു വീട്ടിൽ തന്നെ 4-5 വണ്ടികൾ പുറത്തുണ്ട് കേട്ടോ. എല്ലാം വില കൂടിയ വണ്ടികളാണ്. അവിടെ കിടക്കുന്ന ഏറ്റവും ചെറിയ വണ്ടിയൊക്കെ ആയിരിക്കും ഈ ലാൻഡ് ക്രൂസറും അതൊക്കെ എടുത്തിട്ടായിരിക്കും ഇവർ ചന്തയിലൊക്കെ പോകുന്നത് കേട്ടോ. സത്യം, സീരിയസ് ആയിട്ടാണ്. അങ്ങനെയാണ്. ഇത് ഇവിടുത്തെ ഒരു ഗ്രോസറിയാണ്. അതായത് ഇവിടുത്തെ ആളുകൾക്കൊക്കെ, നമ്മുടെ സാധാരണക്കാരിൽപ്പെട്ട ആളുകളും ഈ അറബികൾക്കൊക്കെ അറബിയുടെ മസാലാസും അങ്ങനെയുള്ള കുക്കിംഗ് ഐറ്റംസൊക്കെ ഉള്ള ഒരു ഷോപ്പുകളാണ്. ഇവർ വിളിക്കുകയെന്നുണ്ടെങ്കിൽ പലചരക്കട, അതാണ് ഗ്രോസറി കേട്ടോ. ഞാൻ മുന്നേ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരിവിടുന്ന ഈ ഏരിയയിലുള്ള എല്ലാവരുടെയും ഈ ഗ്രോസറി നമ്പർ അവരുടെ കയ്യിൽ കാണും. അവരെന്തെങ്കിലും വിളിക്കുമ്പോഴത്തേക്കിനും അവർ ഈ സാധനം കൊണ്ട് കൊടുക്കുന്ന വണ്ടികളാണ് ആയിരിക്കുന്ന 2 വണ്ടികൾ കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പലചരക്ക് കടയിലൊക്കെ സാധനങ്ങൾ പോയി മേടിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ അവർ വിളിച്ചു കഴിഞ്ഞാൽ കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ആളുകളുടെ കൂട്ട് ഒന്ന് ഇവർ കടയിലിറങ്ങിപ്പോയി ഇങ്ങനെ ഒരു മല്ലിക്കോ ഒരു വെളിച്ചെണ്ണയ്ക്കോ വേണ്ടിയിട്ടൊന്നും അവർ കടകളിലൊന്നും പോകാറില്ല. അവർ വിളിച്ച് പറയും. അങ്ങനെ ഇവർ കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. കണ്ടില്ലേ, ഇവിടെ എല്ലാം നല്ല നല്ല വീടുകളാണ് കേട്ടോ. ഭയങ്കര സെറ്റപ്പാണ്. ഇവരുടെ വീടിൻ്റെ ഉൾഭാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ വേറെ റേഞ്ചാണ്. അവരുടെ ഫ്രണ്ട് ഭാഗം തന്നെ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു ഗേറ്റും നമ്പർ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ബാക്കിയൊക്കെ അവരുടെ അകത്ത് ഭയങ്കര രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു കൊച്ചു വണ്ടിയൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു വണ്ടിയൊക്കെ അവർ മാർക്കറ്റിലൊക്കെ പോകാൻ യൂസ് ചെയ്യുന്ന വണ്ടിയായിരിക്കും. ഇവിടെ കിടക്കുന്ന ബാക്കിയുള്ള വണ്ടീസൊക്കെ കറങ്ങാനോ എടുക്കാനോ ഒക്കെ പോകുന്ന സംഭവമാണ്. പൈസക്കാരാണ് കേട്ടോ. നല്ല പൈസ ഉള്ള ടീമുകളൊക്കെയാണ്. ഇല്ലാത്ത ആളുകൾ നമ്മളോട് സാധാരണക്കാരായ ആളുകളും ഉണ്ട്. അത് വേറെ കാര്യം. ഈ റോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2 റോഡാണ് കേട്ടോ. അതായത് 2 റോഡെന്ന് പറയുന്നത് വണ്ടി ഇപ്പുറത്തും വരും. അതുപോലെ തന്നെ ഈ വഴി സാധാരണ ഇവിടെ കൂടുതലും 2 ട്രാക്ക് തന്നെ വെച്ചിട്ടാണ്. അപ്പോൾ ഇവരൊരു സൈൻ ബോർഡ് എടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടുന്ന് റൈറ്റാണ് കാണിക്കുന്നത്. ഇവിടെയൊക്കെ താമസിക്കുന്നതായിട്ട് വെച്ച് നല്ല ഇതാണ് കേട്ടോ. ഭംഗിയുള്ള സംഭവമാണ്. ആടുകളാണ് കൂടുതലും. എനിക്ക് ഇതേപോലത്തുള്ള ഏരിയകളിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നതാണ് കേട്ടോ ഇഷ്ടം. ഞാൻ ചെയ്യുന്ന യാത്ര ആട്ടിൻകുട്ടി ഡിങ്കിടിങ്ക എവിടെ പോന്നടാ എന്നാ
രണ്ടവന്മാർ കേട്ടോ. ബാ എന്നാ ഒന്നുമില്ല, കൈ ഗ്ലൗസ് കടിച്ചു പോയിക്കൊണ്ട് എന്നാ ബാ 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 ബാ. അറബി പറഞ്ഞാലും മനസ്സിലാവും. ആകെപ്പാടെ 10 വരെ എണ്ണാൻ അറിയാം കേട്ടോ, വേറൊന്നും അറിയത്തില്ല. അങ്ങനെ നമ്മൾ ഫൈനലി എത്താറായിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മേളിലാണെന്ന് തോന്നുന്നു നമ്മൾ കയറേണ്ടത് തോന്നുന്നു കേട്ടോ. അതെ അതെ ആണെന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം. പിടിക്കടാ ബ്രേക്ക് പിടിക്കടാ. ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ മഴ പെയ്തിട്ട് വെള്ളങ്ങൾ പോകാനുള്ള സെറ്റപ്പാണ്. പോകുന്നൊരു വഴി കണ്ടില്ലയോ? ഇതിന് മേളിൽ കയറണമായിരിക്കും. നമ്മൾ കയറും. കഴിഞ്ഞോട്ട് എൻ്റെ ക്യാമറയുടെ ബാറ്ററിയും മെമ്മറി കാർഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ചു വേണ്ടി വന്നു. ഇനി ഞാൻ അതാണ് ആദ്യം എടുത്ത് വെച്ചത് കേട്ടോ. ഫിനിഷ്ഡ് ആണെന്നല്ലോ കാണിക്കുന്നത്. ധനയ ഫോട്ടോ എൻ്റെ മേളിലാണ് കേട്ടോ, മേളിലാണ് കയറേണ്ടത്. പ്രൊഫിറ്റ്ലി ഏരിയ ഇൻട്രസ്റ്റഡ് ഡിപ്ലോമേറ്റ് ടൂറിസ്റ്റ്. ഓ വാട്ട് ഈസ് ദിസ്? കുപ്പി. അങ്ങനെ ഇതാണ് സംഭവം. റെസ്റ്റ് ഹൗസാ ധനയ ഫോർട്ട്. ചോദിച്ചോക്കാം. भाईजान अभी जा सकते हैं? टिकट है नहीं? जगह किधर है? जगह ഓക്കെ. അപ്പം വണ്ടി അവിടെ വെക്കണം കേട്ടോ. ടിക്കറ്റ് ഒന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. ടിക്കറ്റ് ഇല്ല. ഇത് റെസ്റ്റ് ഹൗസാണ്. ഇവിടെ വണ്ടികൾക്കൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ് കേട്ടോ ഇത്.